ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തു. നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. ഗുരു മഹാരാജ് की जय. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനം. അപ്പൊ നിങ്ങള് 8 അധ്യായം വരെ കണ്ടു കഴിഞ്ഞു അല്ലേ? ഇന്ന് 9-ാം അധ്യായം അല്ലേ നോക്കേണ്ടത്? അതെ മാതാജി. ഹരേ കൃഷ്ണ. അപ്പോ 8-ാമത്തെ അധ്യായം മരണം എങ്ങനെ മംഗളകരമാക്കാം എന്ന് നമ്മൾ മനസ്സിലാക്കി അല്ലേ? മരണസമയത്ത് നമ്മൾ എന്താണോ സ്മരിക്കണത്, അടുത്ത ജന്മം അതേ ഭാവത്തിൽ ജനിക്കണു എന്നൊക്കെ മനസ്സിലാക്കി അല്ലേ? ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ദേഹം വെടിയുന്നവര് ഭഗവാന്റെ അടുത്തെത്തും അല്ലേ? അപ്പൊ നമ്മൾ എന്ത് വേണം? തുടർച്ചയായിട്ട് ഭഗവത് സേവനം ചെയ്യാ അല്ലേ? അങ്ങനെ മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു ഭക്തന് എളുപ്പം ഭഗവാനെ പ്രാപിക്കാം അല്ലേ? ഭക്തിയോഗം അതാണ് ഈസി പ്രോസസ് എന്ന് ഭഗവാൻ നമുക്ക് മനസ്സിലാക്കി തന്നു. അക്ഷരബ്രഹ്മത്തെ പറ്റിയിട്ടും വിശദമായിട്ട് പറഞ്ഞു തന്നു. ബ്രഹ്മത്തെ കുറിച്ചുള്ള അറിവും അതുപോലെ സാധനയും ഒക്കെ ഒരാളെ ക്രമമുക്തിയിലേക്ക് നയിക്കണത് എന്ന് പറഞ്ഞിട്ടാണ് ഈ അധ്യായം അവസാനിച്ചത്, 8-ാം അധ്യായം. അപ്പൊ ജീവിച്ചിരിക്കുമ്പോ തന്നെ എങ്ങനെ ആ മുക്ത അവസ്ഥയിലേക്ക് എത്താം എന്ന ഒരു സാധകനെ പ്രാപ്തനാക്കുന്ന ഒരു യോഗമാർഗത്തെ കുറിച്ചാണ് 9-ാം അധ്യായം നമുക്ക് പറഞ്ഞു തരുന്നത്. ജ്ഞാനവിജ്ഞാന യോഗത്തിൽ നമ്മൾ കണ്ടു അറിവിലൂടെ, അത് പിന്നീട് അനുഭവത്തിലൂടെ പൂർണ്ണ ബ്രഹ്മപ്രാപ്തി നേടുന്നത് എങ്ങനെ എന്നൊക്കെ മനസ്സിലാക്കി. ബ്രഹ്മത്തെക്കുറിച്ചുള്ള അറിവ് അത് 1-2 തവണ കൊണ്ടൊന്നും നമുക്ക് മനസ്സിൽ ഉറക്കില്ല, ബുദ്ധിയിൽ ഉറക്കില്ല. അത് കാരണം ഭഗവാൻ ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. ആ ജ്ഞാനവിജ്ഞാനങ്ങൾ തന്നെ ഒന്നുകൂടി ഇവിടെ വിവരിക്കുകയാണ്. അപ്പോ ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് പൂർണ്ണമായിട്ടുള്ള ബ്രഹ്മപ്രാപ്തി എങ്ങനെ കൈവരിക്കാം എന്ന് അതിനുള്ള വിദ്യയൊക്കെ അവിടെ പറഞ്ഞു തരുന്നത് അല്ലേ? പേര് പോലെ തന്നെ രാജവിദ്യ രാജഗുഹ്യയോഗം എന്നാണ്. ഇപ്പൊ രാജഗുഹ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവത്ഗീതയിലെ മഹനീയമായിട്ടുള്ള ഒരു അധ്യായമാണ് കേട്ടോ ഇത്. അപ്പോ ഇവിടെ 3 നിലവാരത്തിലുള്ള ഈ എന്താ പറയാ രഹസ്യങ്ങള് ഭഗവത്ഗീതയിലുണ്ട് എന്നാണ്. രഹസ്യമായത്, രഹസ്യതരമായത്, രഹസ്യതമമായത്. അങ്ങനെ ഏറ്റവും കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള ടോപ്പ് സീക്രട്ട് ആയിട്ടുള്ള ആ ജ്ഞാനമൊക്കെയാണ് ഭഗവാൻ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്, അർജുനന് വെളിപ്പെടുത്തി കൊടുക്കുന്നത് അല്ലേ? നമ്മൾക്കും അത് അർജുനനിലൂടെ ലഭിക്കുകയാണ് ചെയ്യണത്. ഭഗവാനെ ആരാധിക്കണത് എങ്ങനെയാണ്, അതുപോലെ ഭഗവാന്റെ യോഗശക്തി എന്താണ്, ഇതൊക്കെ ഈ അധ്യായത്തിൽ നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഭഗവത് പ്രാപ്തിക്കായിട്ട് ഏറ്റവും എളുപ്പമുള്ള 4 കാര്യങ്ങള് അവസാന ശ്ലോകത്തില് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അത് നമ്മൾ ആർക്ക് വേണമെങ്കിലും ഈസി ആയിട്ട് അത് അനുഷ്ഠിക്കാൻ പറ്റുന്ന 4 മാർഗങ്ങളാ പറഞ്ഞു തന്നിട്ടുള്ളേ. ഭഗവാനെ പ്രാപിക്കാനുള്ള ടെക്നിക്ക് അതും ഈ അധ്യായത്തിലൂടെ നമ്മൾ കാണും. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. ശ്രീല പ്രഭുപാദ് की जय. ഹരേ കൃഷ്ണ. 1-ാമത്തെ ശ്ലോകം ഇതിലെ ഭഗവാൻ തന്നെയാണ് പറയണത്. ശ്രീ ഭഗവാനുവാച ഇദം തു തേ ഗുഹ്യതമം പ്രവക്ഷ്യാമ്യനസൂയവേ
ജ്ഞാനം വിജ്ഞാനസഹിതം യജ്ഞാത്വാ മോക്ഷ്യസേ അശുഭാത്. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാവും. അർജുനൻ പ്രിയപ്പെട്ട ശിഷ്യനാണ് അല്ലേ, ഭക്തനാണ്. അതുകൊണ്ട് ഇനിയും ഇനിയും അതീവ രഹസ്യമായിട്ടുള്ള ജ്ഞാനവും വിജ്ഞാനവും ഞാൻ നിന്നെ ഗ്രഹിപ്പിക്കാം എന്ന് ഭഗവാൻ പറയാണ് അല്ലെ. നല്ല ശിഷ്യന്മാരെ ഗുരുവിന് വലിയ ഇഷ്ടായിരിക്കും. എന്താ, എല്ലാ ടോപ്പ് സീക്രട്ട് ആയിട്ടുള്ള എല്ലാം പറഞ്ഞു കൊടുക്കും അല്ലെ. എല്ലാ വിദ്യയും ആ ശിഷ്യന് പറഞ്ഞു കൊടുക്കും, പ്രിയപ്പെട്ട ശിഷ്യനാണെന്നുണ്ടെങ്കിൽ. അപ്പോ ഈ കർമ്മവാസനയിൽ നിന്നൊക്കെ മോചിപ്പിക്കുന്ന അറിവാണ്. അങ്ങനെയുള്ള അറിവ് ഞാൻ നിനക്ക് പകർന്നു തരാം. അതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ഭൗതിക ജീവിത ക്ലേശങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് ഭഗവാൻ പറയാണ്. മറ്റെന്തൊക്കെ നമ്മൾ പഠിച്ചാലും നമ്മുടെ യാതനകളൊന്നും കുറയാൻ പോണില്ല. ദുഃഖം മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ. ഭൗതികമായിട്ടുള്ള അറിവ് കൊണ്ട് വയറൊക്കെ പിഴച്ചു പോവും അല്ലെ, ഉപജീവന മാർഗമൊക്കെ ഉണ്ടാവാം ഭൗതികമായിട്ടുള്ള മെറ്റീരിയൽ എഡ്യൂക്കേഷനൊക്കെ കിട്ടുമ്പോൾ. സന്തോഷത്തിന് അത് മാത്രം മതിയാവില്ല. ഏതറിഞ്ഞാലാണോ ഒരു ദുഃഖവും പിന്നെ ബാക്കി ഉണ്ടാവില്ല എന്നുള്ളത്, അതിനെയാണ് ഭഗവാൻ പറഞ്ഞു തരാം എന്ന് പറയുന്നത്. ദുഃഖത്തെ അകറ്റാനാവാത്ത അറിവ് കൊണ്ട് എന്താ കാര്യം അല്ലേ. ഒരു ദുഃഖവും ഇതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവില്ല. ജീവിത ക്ലേശങ്ങളൊന്നും നിനക്ക് ഉണ്ടാവില്ല. അങ്ങനെയുള്ള അറിവ് ഞാൻ നിനക്ക് പകർന്നു തരാം എന്ന് അല്ലേ. ഇനി എന്താ വേണ്ടേ? നമ്മളും ആ അറിവൊക്കെ സ്വാംശീകരിച്ചാൽ മാത്രം മതി. നമ്മൾ ആത്മാവാണ് എന്നുള്ളതാണ് ഗുഹ്യമായിട്ടുള്ള അറിവ്. നമ്മൾ ഭഗവാന്റെ അംശമാണ് എന്നുള്ളത് ഗുഹ്യതരമായിട്ടുള്ള അറിവാണ്. എങ്ങനെ ഭഗവാനോട് ചേരാം എന്നുള്ളതാണ് ഗുഹ്യതമമായിട്ടുള്ള അറിവ്. അങ്ങനെ 3 തരം അറിവുകൾ ഉണ്ട് എന്ന് പറഞ്ഞു അല്ലെ ഭഗവത്ഗീതയില്. അസൂയാലുക്കൾ എന്ന് പറയുന്നുണ്ട് ഇവിടെ. അതാരെയാ? ഭഗവാൻ ആത്മീയ കാര്യങ്ങളെയൊക്കെ വിമർശിക്കാനാ പലർക്കും താല്പര്യം അല്ലെ. വിമർശനത്തോടെ നടന്നിട്ട് എന്താ ഉണ്ടാവണേ? അറിവിന്റെ കവാടം അടച്ചു കളയാം എന്ന് മാത്രം. ജീവിതത്തിന് ഒരു പരിപൂർണതയും ഇല്ല എന്ന് വരുന്ന വേളയില് ഒരു ഗുരുവില് ശരണാഗതി ചെയ്യണം. നമ്മള് ജ്ഞാനം സമ്പാദിക്കണം അല്ലെ. എല്ലാ വിദ്യകളിലും വെച്ച് ശ്രേഷ്ഠമായിട്ടുള്ള വിദ്യയാണ് ഇവിടെ, രാജവിദ്യയാണ് നമുക്കിവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഭക്തൻ ഭഗവാനെ കുറിച്ച് എത്രയേറെ കേൾക്കുന്നുവോ അത്രയേറെ ബോധവാനായി തീരും അല്ലെ. ഭഗവാനെ ശ്രവിക്കുക, ശ്രവണത്തിലൂടെയാ നമുക്ക് അറിവുണ്ടാവണത് അല്ലെ, ജ്ഞാനം വർദ്ധിക്കണത്. ഭക്തന്മാരുടെ സത്സംഗത്തിലൂടെ തന്നെ കുറിച്ചുള്ള ശാസ്ത്രം മനസ്സിലാക്കാനുള്ള ബുദ്ധിശക്തി അവർക്ക് അദ്ദേഹം നൽകുന്നു. അപ്പൊ ഭഗവാൻ തന്നെയാണ് അല്ലെ. സത്സംഗം ഏറ്റവും പ്രധാനമാണ് നമുക്ക് ആത്മീയ പുരോഗതിക്ക് വേണ്ടിയിട്ട്. സത്സംഗം, ഭക്തരുമായിട്ട് ഇടപഴകുക എന്നുള്ളത് അത്യാവശ്യമാണ്. കൃഷ്ണനെ പറ്റി അതീവ രഹസ്യമായ ജ്ഞാനമുള്ള ഒരാൾ സ്വാഭാവികമായും ഇന്ദ്രിയാതീതനായിരിക്കും അല്ലെ. ഭഗവാനെ കുറിച്ച് അറിയണവര് വീണ്ടും വീണ്ടും കൂടുതൽ അറിയാൻ ആഗ്രഹിക്കും. ഈ ഭൗതിക ഇതൊക്കെയൊന്നും പിന്നെ അയാളെ തൃപ്തിപ്പെടുത്താൻ സാധിക്കില്ല. ഭഗവാനെ വേണം, ഭഗവാനെ ലഭിക്കണം എന്ന് മാത്രമായിരിക്കും ആ ഒരു ഭക്തന്റെ ആഗ്രഹം ഉണ്ടാവുക. വേറെ അങ്ങനെയുള്ളവർക്ക്, ഭഗവത് സേവനം ചെയ്ത് ജീവിക്കുന്നവർക്കോ ഈ ക്ലേശങ്ങളൊന്നും ബാധിക്കുമില്ല. ഈ ഇതം ജ്ഞാനം എന്ന് പറഞ്ഞാല് ശുദ്ധമായ ഭക്തിയുത സേവനത്തിനെയാണ് ഉദ്ദേശിക്കുന്നത്. ഭഗവാനായിക്കൊണ്ട് സേവനം ചെയ്യുക. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഭഗവാന്റെ തൃപ്തിക്കായിട്ട് ചെയ്യുക. 2. രാജ്യവിദ്യാ രാജഗുഹ്യം പവിത്രമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം. ഈ ജ്ഞാനം രാജവിദ്യയാണ്. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രമായതുമാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നതുകൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. ഇപ്പൊ ഭഗവത് സേവന പദ്ധതി ഉണ്ടല്ലോ, അത് വളരെ സുഖമാണത്രേ. സുസുഖം എന്നാ അവിടെ പറഞ്ഞേക്കണേ. സുസുഖം കർത്തുമവ്യയം എന്നാ പറഞ്ഞേക്കണത്. ഇപ്പൊ വളരെ ടഫ് ഒന്നും അല്ല അല്ലെ. ഇപ്പൊ നമുക്ക് വൈകുണ്ഠത്തിൽ പോവാനാണോ വിഷമം അതോ നരകത്തിൽ പോവാനാണോ വിഷമം എന്ന് നമ്മളോട് ചോദിച്ചാല്
ചില പേര് പറയും, ഓ വൈകുണ്ഠത്തിലൊക്കെ പോവാൻ വളരെ വിഷമാന്ന്. പക്ഷെ അങ്ങനെയല്ല, നരകത്തിൽ പോകാനാ വിഷമം. അല്ലെ, കുറെ പേരെ കൊള്ളയടിക്കണം, ഹിംസിക്കണം, അല്ലെ, പിടിച്ചു പറിക്കുക, ഉപദ്രവിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാ അല്ലെ നരകത്തിൽ പോവാ. എന്നാൽ വൈകുണ്ഠത്തിൽ പോവാനോ ഒരു പ്രയാസവും ഇല്ല. അല്ലെ, നല്ല നാമജപം ചെയ്യുക, യമനിയമങ്ങൾ പാലിക്കുക, അല്ലെ, ഭഗവത് സേവനമായിട്ട് എല്ലാ പ്രവൃത്തിയും നമ്മുടെ ചെയ്യുക. ഇത്രേ ചെയ്യണ്ടു. സോ ഈസി അല്ലേ. മറ്റുള്ളവര് വിചാരിക്കണേ, അഭക്തന്മാര് വിചാരിക്കും, ഓ ഈ ഭക്തി ഭഗവാന്റെ അടുത്ത് എത്തുക, ഇതൊക്കെ എങ്ങനെ എന്ന് നടക്കാനാണ് അല്ലെ, ഏത് ജന്മത്തില്. പക്ഷെ അതാണ് ഏറ്റവും എളുപ്പമുള്ളത്. മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് തോന്നും, ഇത്ര എളുപ്പമായിരുന്നോ എന്ന് തോന്നും. അല്ലെ, നരകത്തിൽ പോണവർക്ക് എന്തൊക്കെ ടഫായിട്ടുള്ള ടാസ്ക് ചെയ്യണം, അല്ലെ, കൊല്ലണം, കുത്തി കൊല്ലണം, പിന്നെ എന്താ പറയാ, നിറയെ രാത്രിയൊക്കെ പോയി കട്ടുകൊണ്ട് വരണം, അങ്ങനെ പലതും വേണം. അല്ലെ, അതൊന്നും ചെയ്യേണ്ട. സുഖം കർത്തും അവ്യയം എന്നാണ്. അപ്പോ എങ്കിലും അതൊന്നും അറിയണം. അല്ലെ, ഇത്ര എളുപ്പമുള്ളതാണെങ്കിൽ. ഇതാണ് മനഃശാസ്ത്രപരമായിട്ടുള്ള സമീപനം. സുഖം വേണോ നിങ്ങൾക്ക്? അതിനുള്ള വഴി ഞാൻ പറഞ്ഞു തരാം എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ നമുക്ക് അങ്ങനെ പറയുമ്പോ, ഏറ്റവും എളുപ്പമുള്ളതുമാണ് എന്ന് പറയുമ്പോ, എന്നാ പിന്നെ അതൊന്നും അറിയണം, അല്ലെ, അത് ഞാനും ചെയ്യട്ടെ എന്ന് നമുക്ക് തോന്നാൻ വേണ്ടിയിട്ട് ഭഗവാൻ അങ്ങനെ ഒരു സൈക്കോളജിക്കൽ അപ്രോച്ചാണ് എടുക്കുന്നത് അർജുനന്റെ അടുത്ത്. സുഖം വേണം എന്നുണ്ടെങ്കില് മനോനിയന്ത്രണം വേണം. അല്ലെ, ജീവിതത്തിനോടുള്ള കാഴ്ചപ്പാട് തന്നെ മാറണം. നമ്മൾക്കിപ്പോ ചില പേരോടൊക്കെ രാഗം, ചിലൊരു ദ്വേഷം ഒക്കെ ഉണ്ടാവും. പക്ഷെ ഈ രാഗവും ദ്വേഷവും ഒക്കെയും വർജിക്കണം. യഥാർത്ഥ സത്യത്തെ അറിയണവര് അങ്ങനെയാ. അങ്ങനെ വരുമ്പോ നമ്മുടെ ആറ്റിറ്റ്യൂഡിൽ ഒരു ചെറിയ മാറ്റം, ചെറുതായിട്ട് നമ്മുടെ ആറ്റിറ്റ്യൂഡ് ഒന്ന് ഷിഫ്റ്റ് ചെയ്യുമ്പോഴ്, നമ്മളുടെ ആ മനോഭാവം മാറുമ്പോഴ്, തദനുസൃതമായിട്ടുള്ള കാഴ്ചപ്പാട് വരുമ്പോഴ് നമുക്ക് എല്ലായിടത്തും ആനന്ദായിരിക്കും ദർശിക്കാൻ പറ്റുക. ജഗദേവ നന്ദനവനം ഭവേത് എന്നൊരു വരിയുണ്ട്. അപ്പോ ഇതുവരെ നമ്മള് ഈ ഭൗതികത ദുഃഖാലയം അശാശ്വതമാണ് എന്ന് കരുതിയിരുന്നവര്, അത് അവരുടെ മനോഭാവത്താലാണ്. രാഗദ്വേഷബുദ്ധിയോടെ നോക്കിക്കാണുമ്പോഴാണ്, തദനുസൃതമായിട്ടുള്ള ചിന്തകള് പ്രവൃത്തികളൊക്കെയാണ് നമ്മളെ ദുഃഖ ദുരിതത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. നേരെ മറിച്ച് നമ്മളുടെ ആറ്റിറ്റ്യൂഡ് ഒന്ന് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാല് നമുക്ക് ഈ രാഗദ്വേഷമൊക്കെ വർജിച്ചിട്ട് നോക്കുമ്പോള് നമുക്ക് ഈ ഭൂമി, ഈ ലോകം, നമ്മുടെ ചുറ്റുമുള്ള എല്ലാവരും എല്ലാം നല്ല സന്തോഷപ്രദമായിട്ടുള്ളതാണ്, ജഗദേവ നന്ദനവനമാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന അറിവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ ഈ അതീന്ദ്രിയ ജ്ഞാനം അത്യന്തം രഹസ്യമാണ്. അപ്പൊ എന്തൊക്കെ തമ്മിലുള്ള വ്യത്യാസമാണ് ഇപ്പൊ നമ്മൾ മനസ്സിലാക്കണത്? നമ്മള് ആത്മാവാണ്, അല്ലെ, നമ്മൾ ശരീരമല്ല. അപ്പൊ അവ തമ്മിലുള്ള വ്യത്യാസം, അത് രഹസ്യമായിട്ടുള്ള അതീന്ദ്രിയ ജ്ഞാനാണ്. ആത്മാവിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിലേ ശരീരത്തിന് വിലയുള്ളൂ. എങ്കിലും സർവപ്രധാനമായ ആത്മാവിനെ കണക്കിലെടുക്കാതെ ജനങ്ങൾ ശാരീരിക ആവശ്യങ്ങൾക്ക് ഏറെ പ്രാധാന്യം കൽപ്പിക്കുന്നു. എല്ലാവരും ശരീരത്തിനാ പോഷണം കൊടുക്കുന്നേ, അല്ലെ, ആത്മാവിന് ഒരു പരിപോഷണവും കൊടുക്കുന്നില്ല. അല്ലെ, ഇപ്പൊ ക്ഷേത്രത്തിലൊക്കെ നമ്മൾ ക്ഷേത്ര സങ്കേതങ്ങളിലൊക്കെ കുറെ സമയം ചെലവഴിക്കുമ്പോ നമുക്കൊരു പ്രശാന്ത അവസ്ഥ കൈവരും. അല്ലെ, നല്ലൊരു സുഖം, ശാന്തി നമുക്ക് ഫീൽ ചെയ്യും. എന്തുകൊണ്ടാ? ആത്മാവിനെയാണ് നമ്മൾ അവിടെ പരിപോഷിപ്പിക്കാൻ ശ്രമിക്കണത്. അല്ലെ, അപ്പോഴാണ് നമുക്ക് ശാശ്വതമായിട്ടുള്ള ശാന്തി കിട്ടണത്. നേരെ മറിച്ചിട്ട് ശരീരത്തിന് വേണ്ടുന്നത് നല്ല നല്ല ആഹാരങ്ങള്, പിന്നെ ആഭരണങ്ങള്, അലങ്കാരങ്ങള്, ഇതൊക്കെ ചെയ്യും നമ്മൾ ശരീരത്തിന് വേണ്ടിയിട്ട്. അല്ലെ, അതൊന്നും പെർമനന്റ് ആയിട്ടുള്ള ഒരു സുഖോ ശാന്തിയോ തരുന്നതല്ല എന്നാണ്. ഇപ്പൊ ആത്മാവ് ശരീരത്തിൽ നിന്ന് ഭിന്നനാണെന്നും അത് ദേഹം ഉപേക്ഷിച്ച ശേഷം ശൂന്യതയിൽ വ്യക്തിത്വമില്ലാതെ നിലനിന്നു പോരുന്നുവെന്നും ചിലർ വിശ്വസിക്കുന്നു. ആത്മാവിനെ കുറിച്ച് ശരിയായിട്ട് ബോധമില്ലാത്തവരൊക്കെയാ അങ്ങനെ വിചാരിക്കുക. ബീജരൂപേണയുള്ള പാപങ്ങളുണ്ട്. ആ ഫലങ്ങൾ അത്രേ നാം അനുഭവിക്കുന്ന സുഖദുഃഖങ്ങള്. അനേക ജന്മങ്ങള്, കോടി ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ്, അല്ലെ, നമുക്കിപ്പോ ഒരു മനുഷ്യ ശരീരം ലഭിച്ചിരിക്കണത്. ഈ മനുഷ്യ ജന്മം വളരെ മൂല്യമുള്ളതാണ്. ഇപ്പൊ നമ്മള് ഒരു ചന്ദന മരത്തിന്റെ ഒരു
തടി കഷ്ണം കിട്ടി നമ്മുടെ കയ്യില് വിചാരിക്കുക. അപ്പോ നമ്മൾ അതിനെ വെറും ഒരു വിറക് കൊള്ളി പോലെ കത്തിച്ചു കളയാണെങ്കിലോ? ഇപ്പൊ നമ്മൾ അതാ ചെയ്തോണ്ടിരിക്കണേ. നമ്മളുടെ ഈ മനുഷ്യ ജന്മം ഉണ്ടല്ലോ, വളരെ മൂല്യവത്തായതാണ്. നമ്മൾക്ക് അതിന്റെ മൂല്യം അറിയണില്ല. വെറുതെ സമയം തള്ളുകയാണ് നമ്മള്. അപ്പോ അങ്ങനെ ഈ പാപങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കണത്, അതിനെയൊക്കെ നിഷ്ഫലമാക്കാൻ നമ്മളുടെ നാമജപം, ഭഗവത് സേവനം, ഇതൊക്കെ നമ്മളെ പ്രാപ്തമാക്കും. അതിനു വേണ്ടിയാണ് നമുക്ക് ഈ മനുഷ്യ ജന്മം കിട്ടിയിരിക്കണത്. കോടി കോടി ജന്മങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ കിട്ടിയിരിക്കുന്നത് നമുക്കൊരു ചാൻസ് ആണ്. അത് നമ്മള് വളരെ വേണ്ട വിധത്തില് ഉപയോഗിക്കണം. അപ്പൊ ആത്മീയ ജീവിതത്തിലെ പുരോഗതിക്ക് ഏതെങ്കിലും വിധത്തിലുള്ള മുൻകാല വിദ്യാഭ്യാസമോ യോഗ്യതകളോ ആവശ്യമില്ല. പണക്കാരനാവണോ, എഡ്യൂക്കേറ്റഡ് ആവണോ, ഒന്നും വേണ്ട അല്ലേ? ആത്മീയത, ഭഗവാനെ കുറിച്ച് അറിയാൻ. ഇപ്പൊ ഗോപികമാരെങ്ങനെയായിരുന്നു? അവര് വേദങ്ങളോ ഉപനിഷത്തുകളോ ഒന്നും പഠിച്ചവരൊന്നും അല്ലായിരുന്നു അല്ലേ ഗോപികമാര്? പക്ഷെ അവരാണ് ഏറ്റവും ഉന്നതരായിട്ടുള്ള ഭക്തകള്. നമുക്കറിയാം, ഋഷീശ്വരന്മാർക്ക് പോലും സാധിക്കാത്ത അതിനേക്കാൾ ഉന്നത തലത്തിലുള്ള ഭക്തരായിരുന്നു ഗോപികമാര്. അപ്പൊ അവര് വലിയ ഹൈലി ക്വാളിഫൈഡ് ഒന്നും ആയിരുന്നില്ല. അവര് ഭഗവാനില് മനസ്സുറപ്പിച്ചുകൊണ്ട് അവരുടെ നിരന്തര കർമ്മങ്ങൾ ചെയ്തു പോന്നു. അത്രേ ചെയ്തുള്ളൂ. ഹൃദയത്തിൽ നിന്ന് ക്ഷുദ്രഭാവങ്ങൾ ഒഴിയുമ്പോൾ ഈശ്വരൻ ആരെന്ന് ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതാണ് കൃഷ്ണാവബോധ പ്രക്രിയ. അപ്പൊ നമ്മുടെ ആ രാഗദ്വേഷങ്ങളും അങ്ങനെയുള്ള ആറ്റിറ്റ്യൂഡുകള്, മറ്റുള്ളവരോട് അസൂയ, പക, ഇതൊക്കെയും ഒഴിവാക്കുമ്പോഴ്, നമ്മുടെ ആ മനോമാലിന്യങ്ങളൊക്കെ മാറുമ്പോഴ് നമ്മുടെ മനസ്സില് ഭഗവാൻ കുടികൊള്ളും അല്ലെ? നമ്മുടെ മനസ്സ് ഭഗവാനിൽ ഉറപ്പിക്കാൻ നമുക്ക് സാധിക്കും. അത് തന്നെയാണ് കൃഷ്ണാവബോധ പ്രക്രിയ. മൂന്നാമത്തെ ശ്ലോകം. അശ്രദ്ധാനാ പുരുഷ ധർമ്മസ്യാസ്യ പരം തപ അപ്രാപ്യ മാം നിവർത്തന്തേ മൃത്യു സംസാരവത്മനി. ഈ ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല ഹേ ശത്രുഞ്ജയ. അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. ഇപ്പൊ ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്ത അവിശ്വാസികള്, അല്ലെങ്കിൽ അഭക്തരായിട്ടുള്ളവര്, ഭക്തി ഇല്ലാത്തവരാ, ഭഗവാനെ മാനിക്കാൻ തയ്യാറാവാത്തവര് അല്ലേ? അവര് ഭഗവാനെ കിട്ടില്ല അവർക്ക് ഒരിക്കലും. അതുകൊണ്ട് അവര് പിന്നെ എന്താ ഉണ്ടാവുക? അവർക്ക് ഈ ഭൗതിക ലോകത്തിൽ തന്നെ ഈ ജനി മൃതികൾ ആവുന്ന ഈ ചക്രത്തിൽ ഇങ്ങനെ തിരിഞ്ഞോണ്ടിരിക്കാം. അത്രേ അവർക്ക് സാധിക്കുള്ളൂ. ഇപ്പോ നമ്മൾ എന്താ ചെയ്യണ്ടേ? പത്മപുരാണത്തിൽ പറഞ്ഞിട്ടുണ്ട്, സ്മർത്തവ്യ സതതം വിഷ്ണുർ വിസ്മർത്തവ്യോ ന ജാതുചിത് സർവേ വിധി നിഷേധാസ്യൂർ ഏതയോരേവ കിങ്കര. നമ്മൾ ചെയ്യണത് മുഴുവനും എല്ലാവിധ വിധി നിഷേധവും ഈ നിയമത്തിന്റെ ദാസരാന്നാ പറയാ. സ്മർത്തവ്യ സതതം വിഷ്ണു, എപ്പോഴും കൃഷ്ണ സ്മരണ നമുക്ക് ഉണ്ടാവാൻ സാധിക്കണം. ഒരു സെക്കൻഡ് പോലും നമ്മൾ ഭഗവാനെ മറക്കാതിരിക്കണം. അങ്ങനെ ചെയ്താലാണ് നമ്മൾക്ക് ശ്രേയസ്സിലേക്ക് പോകാൻ സാധിക്കുക. ഇപ്പൊ ക്ഷേത്രത്തിൽ പോവുക, എന്നിട്ട് അവിടെ ചെല്ലുമ്പോ സുഖം തരണേ, മാർക്ക് വേണേ, വീട് വേണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുക. എന്നിട്ട് അതൊക്കെ ലഭിച്ചോ അല്ലേ? അതിനു വേണ്ടി അല്ല നമ്മൾ ക്ഷേത്രത്തിൽ പോകേണ്ടത്. ഭഗവാനെയാണ് നമുക്ക് ലഭിക്കേണ്ടത്. ഭൗതിക നേട്ടങ്ങൾക്കായിട്ടല്ല നമ്മൾ പോകേണ്ടത്. ശരിയായ ഉദ്ദേശത്തോടെ അല്ല നമ്മൾ ആധ്യാത്മികതയിലേക്ക് വരുന്നത്. ഭഗവാനെ അറിയണം എന്ന് ചിന്തിച്ച ആൾക്ക് അത് ലഭിക്കുക തന്നെ ചെയ്യും. അപ്പൊ നമ്മൾ ഭഗവത്ഗീത പഠിക്കുന്നത് പുണ്യം കിട്ടാനല്ല അല്ലേ? നമുക്ക് ഭഗവാനെ കുറിച്ചിട്ട് അറിവുണ്ടാവണം. അതിനു വേണ്ടിയാ. ഭഗവാനെ ലഭിക്കാതെ പിന്നെ എന്ത് സാധന ചെയ്താലും കാര്യമില്ല അല്ലേ? ദുഃഖസാഗരത്തിൽ നിന്ന് മോചനം ഒന്നും ഉണ്ടാവാൻ പോണില്ല. മൂന്നാമത്തെ, അവിശ്വാസികൾക്ക് ഭക്തിയുതമായ സേവന കർമ്മത്തിൽ ഏർപ്പെടാൻ കഴിയില്ല എന്നാണ് ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നത്. വിശ്വാസമാകട്ടെ ഭക്തന്മാരുടെ സമ്പർക്കത്തിൽ നിന്നുളവാകേണ്ടതാണ്. എന്താണ് വിശ്വാസം? ഭഗവാൻ കൃഷ്ണനെ സേവിക്കുന്നത് കൊണ്ട് പരിപൂർണത നേടാൻ കഴിയുമെന്ന ഉറച്ച ബോധം തന്നെയാണ് വിശ്വാസം. അപ്പൊ വിശ്വാസം എന്താണ് എന്നൊരു ചോദ്യം ഉണ്ട് അല്ലെ? അതിന് ഭഗവാൻ കൃഷ്ണനെ സേവിക്കുന്നത് കൊണ്ട് നമുക്ക് പരിപൂർണത നേടാൻ സാധിക്കുമെന്നുള്ള ആ ഉറച്ച ബോധം ഉണ്ടല്ലോ, അത് തന്നെയാ വിശ്വാസം എന്ന്. ഇപ്പൊ വൃക്ഷത്തിന്റെ വേരുകളിലാണ് വെള്ളം ഒഴിക്കേണ്ടത് അല്ലേ? അപ്പൊ എല്ലായിടും വെള്ളം കിട്ടും. കൃഷ്ണാവബോധ പ്രവർത്തകരിൽ 3 തരക്കാരുണ്ട്.
എന്നും പറയുന്ന കാര്യം ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുകയാണ്. ഭഗവാന്റെ അതീന്ദ്രിയ വ്യക്തിത്വത്തെ കാണിക്കുകയാണ്. ഭഗവാന്റെ ആ പരമോന്നത അവസ്ഥ അതാണ് ഇവിടെ പറയണത്. 4-ാമത്തെ ശ്ലോകം. മയാ തതമിതം സർവം ജഗദവ്യക്തമൂർത്തിന മത്സ്ഥാനി സർവഭൂതാനി ന ചാഹം തേഷു അവസ്ഥിത. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. എന്താ ഭഗവാൻ പറയണത്? അവ്യക്തമായ രൂപത്തിലാണത്രേ ഭഗവാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കണത്. എല്ലാ ഭൂതങ്ങളും സർവജീവജാലങ്ങളും ഭഗവാനിലാണ്, ഭഗവാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. ഒരു കടങ്കഥ പോലെയാ പറയണേ അല്ലേ? ഭഗവാൻ അല്ലാതെ മറ്റൊന്നുമില്ല ഇവിടെ എന്നുള്ള ഉറപ്പ് നമുക്ക് ആദ്യം ഉണ്ടാവണം. അവിടെ നിന്ന് പിന്നെ ബിൽഡപ്പ് ചെയ്തിട്ട് കൊണ്ടുവരണം. അതാണ് ഇവിടെ പറഞ്ഞു തരണത് ഭഗവാൻ. ഈ ഈശോപനിഷത്തില് പറയും, തദേജതി തന്നൈജതി തദ്ദൂരേ തദ്ദു അന്തികെ തദന്തരസ്യ സർവസ്യ തതു സർവസ്യാസ്യ ബാഹ്യത. എവിടെ സർവേശ്വരൻ ചലിക്കുന്നുണ്ട്, എന്നാലോ ചലിക്കാതെയും ഇരിക്കും. അവിടുന്ന് വിദൂരസ്ഥനാണ്, എന്നാലോ സമീപസ്ഥനുമാണ്. അവിടുന്ന് സകലതിന്റെയും അകത്തും പുറത്തും ഒക്കെ സ്ഥിതി ചെയ്യുന്നത് ഉണ്ട് എന്ന്. അതുപോലെ തന്നെ ഈ ശ്ലോകം പറയണത്. ഈ സൂര്യപ്രകാശം ലോകത്തിലെങ്ങും വ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ ഈ ഭഗവാന്റെ ശക്തി ഈ എല്ലാ സൃഷ്ടിജാലങ്ങളിലും പ്രസരിക്കുന്നുണ്ട്. അതാണ് അവയുടെയൊക്കെ നിലനിൽപ്പ് എന്ന് നമ്മളെ കാണിച്ചു തരാനുള്ള ശ്ലോകാണിത്. 5-ാമത്തെ ശ്ലോകം. നചമസ്താനി ഭൂതാനി പശ്യമേ യോഗമൈശ്വരം ഭൂതഭൃന്നജ ഭൂതസ്ഥോ മമാത്മാ ഭൂതഭാവന. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നുമില്ല. എന്റെ യോഗപ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം ഭഗവാനാണ്. പക്ഷെ ഭഗവാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ അംശമല്ല എന്നാണ്. എല്ലാ സൃഷ്ടിജാലങ്ങൾ എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല. ഭഗവാൻ എല്ലാത്തിലും ചരാചരാത്മാവായിട്ട് എല്ലാത്തിലും ഭഗവാൻ ഉണ്ട് അല്ലെ? ഭഗവാന്റെ യോഗപ്രഭാവം സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെന്നുണ്ടെങ്കിലും ഭഗവാൻ ഈ പ്രപഞ്ചത്തിന്റെ അംശമല്ല എന്നാണ് പറയണത്. അപ്പൊ 4-ാമത്തെ ശ്ലോകം ദ്വന്ദ്ഭാവത്തിലുള്ളവർക്ക് മനസ്സിലാക്കാൻ, ഒരു പ്രപഞ്ചമുണ്ട്, ഒരു സൃഷ്ടാവുണ്ട്, എല്ലാം സൃഷ്ടാവിൽ ലയിക്കണു. അത് മായയിൽപ്പെട്ടവർക്കായിട്ട്. എന്നാ യഥാർത്ഥത്തിൽ എന്താണെന്ന് 5-ാമത്തെ ശ്ലോകത്തിലാ പറയണേ. ഈശ്വരന്റെ യോഗ വൈഭവം, യഥാർത്ഥ വസ്തു വിവരണം, ഇവയൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല എന്നാണ്. ഇപ്പൊ സ്വപ്നത്തിൽ കാണുന്ന വസ്തുക്കളും വ്യക്തികളും സത്യം എന്ന പോലെ ആണ് 4-ാമത്തെ ശ്ലോകം. ഉണരുമ്പോഴോ വെറും ഒരു ഭ്രമമാണെന്ന് അറിയും. ഭ്രമാനുഭവം അതാണ് ഇവിടെ പറഞ്ഞ് കടങ്കഥ പോലെ. എല്ലാറ്റിലും ഉണ്ട് ഭഗവാൻ, എന്നാലോ ഒന്നിലും ഇല്ല. എന്ത് ഇന്ദ്രജാലാണിത് അല്ലെ? ഇപ്പൊ ഒരു യോഗിയുടെ തലത്തിലെത്തിയാല് മാത്രമാണ് നമുക്കിത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെയാണ് അർജുനനോടും ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ അരണ്ട വെളിച്ചത്തില് നമ്മള് കയറിനെ പാമ്പായിട്ട് തോന്നും നമുക്ക്. അതുപോലെയാണ് യഥാർത്ഥം. അതല്ല, പാമ്പല്ല അല്ലെ, തോന്നല് മാത്രാണ്. അതുപോലെയാണ് എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം ഭഗവാനാണ്. ഭഗവാൻ സർവവ്യാപിയാണ് എന്ന് നമ്മളിപ്പോ മനസ്സിലാക്കുക. ഒന്നുകൂടെ വിവരിക്കുന്നുണ്ട് 6-ാമത്തെ ശ്ലോകത്തില്. കൃഷ്ണൻ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ആഗ്രഹിച്ചാൽ മാത്രം മതി ഭഗവാന്. 6-ാമത്തെ ശ്ലോകം. യഥാകാശസ്ഥിതോ നിത്യം വായു സർവത്ര ഗോമഹാൻ തഥാ സർവാണി ഭൂതാനി മസ്താനീത്യുപധാരയ. ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. ഇപ്പൊ ആകാശം എന്ന് പറഞ്ഞ സ്പേസ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റും കൂടെ, അർത്ഥം കൂടെ ഇവിടെയുണ്ട്. സ്പേസ് എന്ന് വായുവിന് അധിഷ്ഠാനം ആകാശം, സ്പേസ്. അതില്ലാത്ത ഒരു സ്ഥലവും ഇല്ല അല്ലെ? വായു ഇല്ലാണ്ടുള്ള ഒരു സ്ഥലം തന്നെ ഇല്ല അല്ലെ? അപ്പൊ അങ്ങനെ കാറ്റ് ഉള്ളത് കൊണ്ടാ വായു എല്ലായിടത്തും ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണത് അല്ലെ? അപ്പൊ പരബ്രഹ്മത്തിൽ നിന്ന് പ്രപഞ്ചം ഉണ്ടാവണു.
യോഗപ്രഭാവം കൊണ്ട് ഇന്ദ്രജാല പ്രകടനം പോലെയാണ് ഈ പ്രപഞ്ച ഉൽപ്പത്തി ഉണ്ടാവണമെന്നാ. വായു ആകാശത്തെ ചലിപ്പിക്കുന്നത് പോലെ പരമാത്മാവിന് ഒരു മാറ്റമോ ചലനമോ ഇല്ല, അത് അചഞ്ചലമാണ് എന്ന് ബോധസ്വരൂപനായിട്ട് എന്നാൽ മാറ്റമില്ലാതെ പ്രപഞ്ച ഘടകങ്ങളെ ഉണ്ടാക്കി കാണിക്കുന്നതാണ് യോഗം എന്നിവിടെ പറയാ. ഭഗവാന്റെ യോഗ ഐശ്വര്യങ്ങള് അതിനെ പറ്റിയിട്ടാണ് ഇവിടെ പറയണത്. അപ്പൊ എല്ലാവരുടെയും ഈ വായു എല്ലാവരുടെയും ഉള്ളതുപോലെ ഭഗവാൻ എല്ലാവരുടെയും നിറഞ്ഞു നിൽക്കുകയാണ്. ഭഗവാൻ ധാമസ്ഥനാണ്. ഭഗവാൻ ഒരുപാട് ദൂരെയാണ് അല്ലെ. ഗോലോക വൃന്ദാവനം എന്നുള്ള ഭഗവത് ധാമം, ആ കൃഷ്ണലോകം ഒരുപാട് അകലെയാണ്. പക്ഷേ ഭഗവാൻ സമീപസ്ഥനുമാണ് അല്ലെ. ഭക്തര് വിളിച്ചാല് പൂന്താനം, കുറൂരമ്മ, വില്ലുമംഗലം അല്ലെ, ഭട്ടേരിപ്പാട് അവരൊക്കെ ഭഗവാനെ നേരിൽ കണ്ടവരാ അല്ലെ, അങ്ങനെയുള്ള ഉത്തമ ഭക്തര്. അപ്പോ ഭഗവാൻ അത്ര ദൂരസ്ഥനാണെങ്കിലും ഭഗവാൻ നമ്മുടെയൊക്കെയും സമീപസ്ഥനുമാണ്. നമ്മൾ ഭഗവാനെ എങ്ങനെയാണോ നമ്മള് ആരാധിക്കണേ, നമ്മള് സങ്കല്പിക്കണേ, അതുപോലെയാണ് ഭഗവാൻ നമ്മൾക്കും തദനുസൃതമായിട്ടുള്ള അനുഗ്രഹങ്ങൾ തരണത് എന്ന് നമ്മൾ പഠിച്ചു അല്ലെ. അപ്പോ ഈ കുറൂരമ്മ 12 വയസ്സിൽ വിധവയായി. അവര് ഉണ്ണിക്കണ്ണനായിട്ട് ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ട് എന്ന് നിത്യവും ഭഗവാനെ സ്നാനം ചെയ്യിച്ചു. അതുപോലെ മഞ്ഞപ്പട്ട് ഉടുപ്പിച്ചു, അങ്ങനെ പുഷ്പമാല്യങ്ങളൊക്കെ ചാർത്തിച്ചു. അങ്ങനെ അവര് സങ്കല്പത്തില് ഭഗവാനെ കണ്ട് 60 വർഷം അങ്ങനെ ചെയ്തു. അവർക്ക് 72 വയസ്സുള്ളപ്പോഴാണ് ഭഗവാൻ സാക്ഷാത് അവരുടെ മുമ്പിൽ വരുന്നത് അല്ലെ. അത്രയും വേണം. നമ്മൾ ഇന്ന് 2 നാമം ജപിച്ചു, നാളെ ഭഗവാനെ കിട്ടുക അതുണ്ടാവില്ല അല്ലെ. നമ്മളുടെ ചില പേർക്ക് സാധിക്കും, പക്ഷെ നമ്മൾ ഏത് തലത്തിലാണ് നിൽക്കുന്നതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പോ നമ്മൾ വളരെ ലോവർ ലെവലിലുള്ളവരായിരിക്കും. നമ്മൾ എത്രയോ വർഷം അല്ലെങ്കിൽ എത്രയോ ജന്മം നമ്മൾ ഭഗവാനെ വിളിക്കേണ്ടി വരും. എന്നാലായിരിക്കും ഭഗവാൻ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷമാവുക. ചില പേർക്കോ ഈ ജന്മത്തിൽ തന്നെ സാക്ഷാത്കാരം കിട്ടും അല്ലെ. അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളിങ്ങനെ പ്രയത്നം തുടർന്നുകൊണ്ടിരിക്കുക. ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് എപ്പോഴാ ഉണ്ടാവണേ പറയാൻ പറ്റില്ല. അത് സ്വീകരിക്കാൻ റെഡി ആയിട്ട് ഇരുന്നോളുക, അത്രേ വേണ്ടു. പരമാത്മാവ് ചലിക്കണില്ല, വികാരപ്പെടുന്നില്ല, പിന്നെ ആരാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നാണ് 7ാമത്തെ ശ്ലോകം പറയണത്. സർവഭൂതാനി കൗന്ദേയ പ്രകൃതിം യാന്തി മാമികാം കൽപക്ഷയേ പുനഃസ്ഥാനി കൽപാദൗ വിസൃജാമ്യഹം. കുന്തിപുത്ര, ഓരോ കൽപ്പത്തിന്റെയും അവസാനത്തിൽ ഈ ഭൗതിക ആവിർഭാവങ്ങളെല്ലാം എന്നിൽ പ്രവേശിക്കുന്നു. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ ഞാൻ അവയെ വീണ്ടും എന്റെ ശക്തിയാൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അപ്പൊ പറയാണ് അർജുനനോട്, ഓരോ കൽപ്പാവസാനം വരുമ്പോഴ് ഈ ഭൗതിക ആവിർഭാവങ്ങള് ഈ പ്രപഞ്ചത്തിൽ കാണുന്നതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയും എന്നിൽ പ്രവേശിക്കുന്നു. ഈ എല്ലാ ബില്യൺസ് ആൻഡ് ബില്യൺസ് ഓഫ് യൂണിവേഴ്സ് എല്ലാം ഭഗവാനിൽ പ്രവേശിക്കണു. പിന്നെയോ അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോഴോ ഇവയൊക്കെ ഭഗവാന്റെ ആ യോഗശക്തിയാല് വീണ്ടും സൃഷ്ടിക്കപ്പെടുകയാണ് ചെയ്യണത്. അപ്പൊ ആകാശത്തെ അടിസ്ഥാനമാക്കിയിട്ട് വായുവും മേഘവും ചലിക്കുന്നത് പോലെ പരമാത്മാവ് എന്നുള്ള അടിസ്ഥാനത്തില് ഈ പ്രകൃതി ചലിക്കുകയാണ്. പ്രപഞ്ച ഘടകങ്ങളെ സൃഷ്ടിക്കുക, അല്ലെങ്കിൽ അതൊക്കെ പ്രളയം, പ്രഭവം എന്ന് രണ്ടും ഭഗവാന്റെ ഇച്ഛ കൊണ്ടാണ് നടക്കുന്നത്. ഇപ്പോ ശക്തി, പ്രകൃതിയാണ് ഇതെല്ലാം ചെയ്യിക്കുന്നത് എന്ന് ഒന്നുകൂടെ ഉറപ്പിച്ചിട്ട് 8ാമത്തെ ശ്ലോകത്തിലും പറഞ്ഞു തരും. കൽപ്പ അവസാനം എന്നത് ബ്രഹ്മാവിന്റെ മൃത്യുവിനെയാണ് കുറിക്കുന്നത്. 1 നൂറ്റാണ്ട് നിലനിൽക്കുന്നതാണ് ബ്രഹ്മാവിന്റെ ജീവിതകാലം. അതിന്റെ ഓരോ പകലും ഭൂലോകവാസികളുടെ, ബ്രഹ്മാവിന്റെ ഒരു പകല് എന്ന് പറഞ്ഞ 1000 കൽപ്പം, 1000 യുഗങ്ങളാണ്. അപ്പോ അതിന്റെ വർഷം, നമ്മുടെ വർഷം കണക്കാക്കുകയാണെങ്കിൽ 430 കോടി സംവത്സരങ്ങളാണ് അത്രേ ബ്രഹ്മാവിന്റെ ഒരു പകല്. അത്രയും തന്നെ രാത്രിയും. അങ്ങനെയുള്ള 100 വർഷങ്ങള് ആണ് ബ്രഹ്മാവിന്റെ ആയുസ്. അത് കഴിയുമ്പോഴാണ് പ്രളയം, എല്ലാം ലയിച്ചു പോണത്. പിന്നീട് 100 വത്സരങ്ങൾ തികഞ്ഞ് ബ്രഹ്മാവ് മരണമടയുമ്പോൾ പ്രളയമുണ്ടാവും. ഭഗവാനിൽ നിന്ന് ആരംഭിച്ച ശക്തി അദ്ദേഹത്തെ തന്നെ പ്രാപിക്കുന്നു എന്നർത്ഥം.
പ്രകൃതിയാണ് എല്ലാം ചെയ്യിക്കുന്നത് എന്ന് ശ്ലോകം 8. പ്രകൃതിം സ്വാമവഷ്ടഭ്യ വിസൃജാമി പുനഃ പുനഃ ഭൂതഗ്രാമമിമം കൃഷ്ണമവശം പ്രകൃതിർവശാത്. പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനത്തിലാണ്. എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ എന്താ പറയണേ? ഈ പ്രപഞ്ചത്തിന്റെ ഒക്കെ പ്രവർത്തനം എല്ലാം ഭഗവാനാണ് അല്ലെ നിയന്ത്രിക്കുന്നത്. നമ്മൾക്കറിയാം, എല്ലാം ഭഗവാന്റെ അധീനതയിലാണ്. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ആവിർഭാവവും തിരോഭാവവും എല്ലാമേ സംഭവിക്കുന്നത്. പ്രകൃതി പരമാത്മാവിന് അധീനയാണ്, സൃഷ്ടികളോ പ്രകൃതിക്ക് അധീനരാണ്. പരമാത്മാവിന്റെ സങ്കല്പം പ്രാവർത്തികമാക്കുകയാണ് പ്രകൃതി ചെയ്യണത്. ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു കഥാകൃത്ത് കഥ എഴുതുക വിചാരിക്കുക. അപ്പോള് ഈ കഥാപാത്രങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കണം എന്ന് തീരുമാനിക്കുന്നത് കഥാകൃത്താണ്. അതെ, അതുപോലെയാണ് നമ്മളൊക്കെ പ്രകൃതിക്ക് അധീനരാണ്. പ്രകൃതി സൃഷ്ടിക്കുന്ന എല്ലാ ജീവികളിലും പരമാത്മാവായിട്ടോ ഭഗവാൻ ഉണ്ട് താനും അല്ലെ. അപ്പോ ഈ ഭഗവാനല്ല എല്ലാം ചെയ്യുന്നത്. പ്രകൃതി ഭഗവാൻ അധീന. പ്രകൃതിക്ക് ഭഗവാൻ ആജ്ഞ കൊടുക്കുമ്പോൾ പ്രകൃതിയാണ് ഈ സൃഷ്ടികളൊക്കെ നടത്തുന്നത്. അപ്പൊ സൃഷ്ടികളൊക്കെ പ്രകൃതിക്ക് അധീനരാണ്. മനസ്സിലാവുന്നുണ്ടോ പറയുമ്പോ? ഹരേ കൃഷ്ണ, മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഭഗവാന്റെ അധമശക്തിയുടെ ആവിഷ്കാരമാണ് പ്രപഞ്ചം. ഭഗവാന്റെ ആദിപുരുഷ അവതാരമായ മഹാവിഷ്ണു കാരണസമുദ്രത്തിൽ കിടക്കുന്ന അദ്ദേഹത്തിന്റെ ഉച്ഛ്വാസങ്ങളിൽ നിന്നാണ് എണ്ണമറ്റ പ്രപഞ്ചങ്ങൾ ഉളവാകുന്നത്. നമ്മൾ മുമ്പ് പഠിച്ചതാ അല്ലെ? കാരണോദകശായി വിഷ്ണുവിന്റെ ചർമ്മസുഷിരങ്ങളിൽ നിന്ന് ഇങ്ങനെ പ്രപഞ്ചങ്ങൾ അല്ലെ, കോടാനുകോടി പ്രപഞ്ചങ്ങൾ ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവണു അല്ലെ, ഉണ്ടാവുന്നത് എന്ന് ഭഗവാന്റെ അധമശക്തിയായിട്ടുള്ള അതിന്റെ ആവിഷ്കാരമാണ് ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നത്. ഭഗവാന് ഉത്കൃഷ്ട ശക്തിയുണ്ട്, അതാണ് ഈ ജീവഗണങ്ങളായിട്ടുള്ള നമ്മള്. അപ്പൊ ഓരോ പ്രപഞ്ചത്തിലും ഗർഭോദകശായിയായി വിഷ്ണുവിന്റെ രൂപത്തിൽ ഭഗവാൻ വീണ്ടും പ്രവേശിക്കുന്നു. അങ്ങനെയാണ് ഓരോ പ്രപഞ്ചവും സൃഷ്ടിക്കപ്പെടുന്നത്. ഗോലോക ചാർട്ട് കണ്ടപ്പോഴും നമ്മൾ കണ്ടതാണ് അല്ലെ. ഓരോ ബ്രഹ്മാണ്ടത്തിനകത്തും ഗർഭോദകശായി വിഷ്ണുവിന്റെ ഗർഭോദകശായി വിഷ്ണുവിന്റെ പൊക്കിൽ കൊടിയിൽ നിന്നൊരു താമര, അതിലാണ് ബ്രഹ്മാവ്. ആ താമര തണ്ടിലാണ് 14 ലോകങ്ങൾ ഉള്ളത്. അതൊക്കെ നമ്മൾ കണ്ടതാണ് അല്ലെ. അപ്പൊ വിവിധ ജീവാത്മാക്കളുടെ വാസനകൾക്ക് അനുയോജ്യമായാണ് സൃഷ്ടി നടത്തുന്നത്. നമ്മളുടെ മുൻ ജന്മങ്ങളിലെ കർമ്മവാസനയും നമ്മളുടെ ആഗ്രഹവും ഒക്കെ അനുസരിച്ചാണ് നമ്മൾ വേറൊരു ശരീരം നമുക്ക് ലഭിക്കുന്നത്. അപ്പോ ഭഗവാന്റെ ആ ഇച്ഛ അനുസരിച്ചാണ് പ്രകൃതി പ്രവർത്തിക്കുന്നത്. പ്രകൃതിക്ക് അധീനരാണ് നമ്മള്, സൃഷ്ടി ആയിട്ടുള്ള നമ്മളെല്ലാ പേരും. ഒമ്പതാമത്തെ ശ്ലോകം. ഞാൻ ഒന്നിനോടും സംഘമില്ലാതെ ഭഗവാന്റെ ശക്തി സ്വരൂപമായിട്ടുള്ള പ്രകൃതിയെ കർമ്മത്തിൽ ഏർപ്പെടുത്തുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു. നജമാം താനി കർമാണി നിബധ്നന്തി ധനഞ്ജയ ഉദാസീനവദാസീനമസക്തം അസക്തം തേഷു കർമ്മസു. ധനഞ്ജയ, ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കാൻ കഴിയില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. ഉദാസീനൻ എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാണ്ടിരിക്കണ ആളല്ല. എല്ലാം ചെയ്യുന്നുണ്ട്, എന്നാലും അതൊന്നുമായിട്ട് അറ്റാച്ച്മെന്റ് ഇല്ല. എന്താ, എല്ലാം അറ്റാച്ച്ഡ് വിത്ത് ഡിറ്റാച്ച്മെന്റ്, അങ്ങനെയാണ് പറയാ. ഇപ്പൊ എല്ലാത്തിന്റെയും കൺട്രോളർ, ഓർഗനൈസർ ഒക്കെയും ഭഗവാനാണ് അല്ലേ. പക്ഷെ ഭഗവാൻ ഡയറക്റ്റ്ലി അല്ല, മറ്റുള്ളവരെ നിയോഗിച്ചുകൊണ്ടാണ്. ഞാനൊരു കർമ്മം ചെയ്യുന്നുവെന്ന ചിന്തയില്ലാതെ ചെയ്യണത്. അപ്പൊ നമ്മളൊക്കെ എന്തെങ്കിലും ചെയ്യുമ്പോ ഞാനാ ചെയ്തത് എന്നുള്ള ഭാവത്തില് ചെയ്യും അല്ലെ. ഇപ്പൊ ഒരു പൂവ് വിരിഞ്ഞു വിചാരിക്ക, സുഗന്ധമുള്ള പൂവ് വിരിഞ്ഞ ആ സുഗന്ധം ഇങ്ങനെ പരന്നോളും, അതാരും നിർബന്ധിക്കണ്ട. അതുപോലുള്ളൊരു പ്രപഞ്ചത്തിനോട് ഭഗവാന് ആസക്തിയില്ല ഒരിക്കലും. ഭഗവാനിലൂടെ അതിങ്ങനെ വരുണു പോണു, അത്രേ ഉള്ളൂ. സ്വാഭാവികമായിട്ട് ഭഗവാനിൽ നിന്ന് അത് സംഭവിക്കണു, അത്രേ ഉള്ളൂ.
ഈ പൂ വിരിയുമ്പോ സുഗന്ധം പരക്കുന്നുണ്ട്. അതിപ്പോ ഒന്നും നിർബന്ധിച്ചിട്ടല്ല. അതുപോലെയാണ് സ്വാഭാവികമായി ക്വയറ്റ് നാച്ചുറൽ ആയിട്ടാണ് അത് സംഭവിക്കണത്. സൃഷ്ടി തന്റെ അധീനതയിലുള്ള പ്രകൃതി ഉപയോഗിച്ചിട്ടാണ് അല്ലെ ഈ പ്രപഞ്ച സൃഷ്ടി നടത്തുന്നത്. അതാണ്. അപ്പൊ തനിക്ക് പ്രപഞ്ച സൃഷ്ടിയുമായിട്ട് ബന്ധമില്ല, എന്നാൽ തന്റെ സങ്കല്പങ്ങളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത് എന്നും ഭഗവാൻ പറയുന്നുണ്ട്. 10ാമത്തെ ശ്ലോകത്തില് മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തത്തെ. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശമനുസരിച്ച് ചരാചരങ്ങളെയെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. ഇപ്പൊ എന്താണ് പറയണേ? ഇപ്പൊ പ്രപഞ്ചത്തില് ഭഗവാന്റെ സങ്കല്പമാണ് നടക്കുന്നത് അല്ലെ. പരമാത്മാവിന്റെ ചൈതന്യം ഉണ്ടെങ്കിലേ പ്രകൃതിക്ക് സൃഷ്ടി നടത്താൻ പോലും സാധിക്കുള്ളൂ. ഇപ്പൊ നമ്മള് ഇത് മനസ്സിലാവാനൊരു ടിപ്പിക്കൽ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു ലോകവ്യാപകമായിട്ട് ഒരു കമ്പനി നടത്തുന്നുണ്ട് എന്ന് വിചാരിക്കാം. എല്ലാം ആ കമ്പനിയുടെ സിഇഒന്റെ സങ്കല്പത്തിനനുസരിച്ചായിരിക്കും അവിടെ നടത്തുക. ഏറ്റവും മുകളിലും ഉള്ള ഉദ്യോഗസ്ഥൻ മുതൽ താഴെ തലത്തിലുള്ള ഉദ്യോഗസ്ഥർ വരെ ഉണ്ടാവും. എല്ലാവരും പ്രവർത്തിക്കുന്നത് ഈ സിഇഒന്റെ സങ്കല്പം, അദ്ദേഹത്തിന്റെ ആജ്ഞ അനുസരിച്ചാണ് ഉണ്ടാവുക. എല്ലാ ജോലികളും ഈ ഉടമസ്ഥൻ തന്നെ വന്ന് ചെയ്യേണ്ടതില്ല, ഈ സിഇഒ തന്നെ ചെയ്യേണ്ടതില്ല അല്ലെ. ഒരു കമ്പനിയിൽ പല ഉദ്യോഗസ്ഥരുണ്ടാവും. അവര് ഈ സിഇഒയുടെ സങ്കല്പം അനുസരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെയാണ് ഭഗവാൻ. ഭഗവാൻ എല്ലാത്തിൻ്റെയും കൺട്രോളറായിട്ട് അവിടെ ഇരുന്നാ മതി, ആജ്ഞ കൊടുത്താൽ മതി അല്ലെ. അതിങ്ങനെ പ്രവർത്തനങ്ങളൊക്കെ അവിടെ നടന്നോളും. അങ്ങനെയാണ് ഈ പ്രപഞ്ചത്തില് സൃഷ്ടിക്കപ്പെടും സംഹരിക്കപ്പെടും എല്ലാം ചെയ്യണത്. എല്ലാ ചരാചരങ്ങളും ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചാണ് എല്ലാം നടക്കണത്. ചരാചരങ്ങളുടെ സൃഷ്ടി മാത്രമല്ല, എല്ലാ കാര്യങ്ങളും ഭഗവാന്റെ സങ്കല്പത്തിനും നിർദ്ദേശത്തിനും അനുസരിച്ചാ നടക്കണത്. തന്റെ പരമാത്മ സ്വരൂപത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അർജുനന് നല്ല ക്ലിയർ ആവണം, അതിനു വേണ്ടിയിട്ട് വീണ്ടും പറയാണ്. 11ാമത്തെ ശ്ലോകം അവജാനന്തി മാം മൂഢ മാനുഷീം തനുമാശ്രിതം പരം ഭാവമജാനന്ദോ മമ ഭൂതമഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ ഭാവം അവർക്കറിഞ്ഞുകൂടാ. അപ്പൊ എന്താണ്? സർവത്ര നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യമാണ് ഭഗവാൻ എന്നറിയാത്തവര് മൂഢന്മാരാണ് അല്ലെ. തന്റെ മുന്നിൽ നിൽക്കുന്ന കൃഷ്ണൻ ഈ പ്രപഞ്ച സൃഷ്ടി നടത്തുന്നു എന്ന ആശയക്കുഴപ്പം അർജുനനുണ്ടോ എന്നറിയാം. വീണ്ടും വീണ്ടും പറഞ്ഞു ഉറപ്പിച്ചു കൊടുക്കുകയാണ്. മനുഷ്യന് മനസ്സിലാകാനാണ് ഭഗവാൻ മനുഷ്യരൂപത്തിൽ അവതരിച്ചത് ഇവിടെ. പരമാത്മാവിന്റെ തലത്തെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം അല്ലേ. നമ്മളൊരു മനുഷ്യൻ രൂപത്തില് മനുഷ്യ ശരീരത്തിൽ ഇപ്പൊ ഉണ്ട്. അപ്പൊ നമ്മള് ആ ഉന്നതമായ ഒന്ന് ആണ് ആ ഭഗവാൻ എന്നുള്ള ആ പരമാത്മാവിന്റെ തലം. അത് നമ്മള് മനസ്സിലാക്കണം ശരിയായ രീതിയില്. ഇപ്പൊ ഈ ഭഗവാന്റെ ഒപ്പം ശ്രീകൃഷ്ണൻ ജീവിച്ചിരുന്ന വേളയില് ജീവിച്ചിരുന്ന പലരും, ദുര്യോധനാദികള്, അതുപോലെ കംസൻ, അവരൊന്നും ഭഗവാന്റെ മഹത്വം അറിഞ്ഞില്ല അല്ലെ. നേരെ മറിച്ചോ യശോദ, നന്ദഗോപര്, അതുപോലെ ഗോപികമാര്, അവർക്കൊക്കെ മനസ്സിലായി. അവരൊക്കെ ബുദ്ധിയുള്ളവരാ അല്ലെ. മൂഢന്മാർക്ക് അറിയില്ല, ഭഗവാന്റെ മഹത്വം അറിയാൻ സാധിക്കില്ല. പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെ നിയന്ത്രിക്കുന്ന ഭഗവാൻ വെറുമൊരു മനുഷ്യനാകാൻ വയ്യ. എങ്കിലും കൃഷ്ണനെ കരുത്തേറിയ ഒരു മനുഷ്യനെന്ന് മാത്രം കരുതുന്ന മൂഢന്മാരുണ്ട്. ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ പ്രത്യക്ഷീഭാവമാണ് ഭൗതിക ലോകത്തിലേക്കുള്ള അവതാരം. ഭഗവാന് തോന്നുമ്പോൾ ഭഗവാൻ ഇവിടെ അവതരിക്കാൻ സാധിക്കും അല്ലെ. ഇപ്പോ ക്ഷേത്രത്തിലുള്ള ഈ ശ്രീ ഭഗവാന്റെ അർച്ചനാമൂർത്തിയെ മാത്രം ആരാധിക്കുകയും മറ്റു ജീവജാലങ്ങളെ അവഗണിക്കുകയും ചെയ്യുന്ന കനിഷ്ഠ ഭക്തന്റെ വിഗ്രഹാരാധന വ്യർത്ഥമാണ്. സർവഭൂത ദയ ഉണ്ടാവണം അല്ലെ. ഒരു ഭക്തൻ അങ്ങനെയാ, എല്ലാ ജീവികളോടും സ്നേഹം കരുണയുണ്ടാവും. ഈശ്വരനെ ശരിയാമണ്ണം അറിയാത്തവർക്കോ സ്വസ്ഥതയൊട്ട് ഉണ്ടാവില്ല അല്ലേ. 12ാമത്തെ ശ്ലോകം മോഘാശാമോഘ കർമാണോ മോഘജ്ഞാന വിചേതസ രാക്ഷസീമാസുരീം ചൈവ പ്രകൃതി മോഹിനീം ശ്രുത. ഇങ്ങനെ മോഹിതരായവർ
ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. ആ വ്യാമോഹാവസ്ഥയിൽ മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകും. ആസുരവൃത്തികളായിട്ടുള്ള ദുഷ്കൃതികള് കൃഷ്ണന് സ്വാത്മാർപ്പണം ചെയ്യില്ല ഒരിക്കലും, അല്ലെ? മോഹിതരായിട്ടുള്ള അവര് പല പല ആശയങ്ങളാല് ആകൃഷ്ടരായിട്ട് മുക്തിയെക്കുറിച്ച് ഒന്നും ചിന്ത പോലും ഇല്ല അവർക്ക്. ഫലോദിഷ്ട കർമ്മങ്ങൾ ചെയ്യും, പക്ഷെ അതും അവര് അറിവ് സമ്പാദിക്കാൻ ശ്രമിക്കണതും എല്ലാം പാഴായി പോവുകയുള്ളൂ, ഒന്നും സഫലമാവില്ല എന്ന മൂഢാത്മാക്കൾക്ക്. ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം അറിയാത്തവർക്ക് നിരാശയാണ് ഉണ്ടാവുക. ഈശ്വര സാക്ഷാത്കാരത്തിനാണ് ഈ മനുഷ്യ ജന്മം നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ ആത്മീയ ചിന്തകൾ കൊണ്ട് നിറയ്ക്കാനുള്ള സാധനകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് വേണ്ടത്. അതൊന്നും മൂഢന്മാർക്ക് അറിയണില്ല. കൃഷ്ണാവബോധം നേടി ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെട്ടവര് എന്ന് ഭാവിക്കുന്ന പലർക്കും കൃഷ്ണനെ പരമസത്യം എന്ന് ഉൾക്കൊണ്ട് അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. കൃഷ്ണാവബോധം ഭഗവാനാണ്. ഏത് പ്രതികൂല സാഹചര്യത്തിലും എന്റെ കൂടെ ഭഗവാൻ ഉണ്ടാവും എന്നുള്ള ആ ഒരു ഉറപ്പുണ്ടല്ലോ. നിശ്ചയാത്മിക ബുദ്ധി അല്ലെങ്കിൽ വ്യവസായാത്മിക ബുദ്ധി നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ 2-ാം അധ്യായത്തില്. അതുണ്ടാവണം. ഏത് പ്രതികൂല സാഹചര്യം ഉണ്ടെങ്കിലും എൻ്റെ ഒപ്പം ഭഗവാൻ ഉണ്ടാവും. അത് തന്നെയാണ് കൃഷ്ണാവബോധം. കൃഷ്ണന്റെ ഭഗവാനായിട്ട് കർമ്മങ്ങൾ ചെയ്യുക, അല്ലാണ്ട് ഫലം കാക്ഷിച്ചിട്ടല്ല നമ്മൾ കർമ്മം ചെയ്യേണ്ടത്. കർമ്മം യോഗമായിട്ട് ചെയ്യണം. അതൊക്കെ നമ്മൾ പഠിച്ചതാണ്. 13-ാമത്തെ ശ്ലോകം. മഹാത്മാനസ്തു മാം പാർത്ഥ ദേവീം പ്രകൃതിമാശ്രിത ഭജന്ത്യനന്യമനസോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദികാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്ന് അറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവം എന്റെ സേവനത്തിൽ മുഴുകുന്നു. മൂഢരെ പറ്റി പറഞ്ഞു. അവരൊരിക്കലും ഭഗവാനെ അറിയില്ല, അല്ലെ? ജീവിതത്തിന്റെ യാഥാർത്ഥ്യം അവർക്ക് അറിയില്ല. ഈ ഭൗതികതയുടെ നിരർത്ഥകത അത് മനസ്സിലാക്കാനൊന്നും അവർക്ക് ബുദ്ധിയില്ല. എന്നാലോ ഈ വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കള് അവർക്ക് ദൈവികത പ്രബലമായിട്ടുണ്ടാവും അവരുടെ ഉള്ളില്. അവര് സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദി കാരണമോ അവ്യയനുമായിട്ടുള്ള പരമപുരുഷനാണ് ഭഗവാൻ കൃഷ്ണൻ എന്നറിഞ്ഞുകൊണ്ട് അവരെപ്പോഴും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ മുഴുകാണ് ചെയ്യുക. അതാണ് നമുക്ക് ശ്രേയസ്സിന് വേണ്ടതും, അല്ലേ? അപ്പോ അതാണ് ബുദ്ധിമാന്മാരങ്ങനെയാ ചെയ്യുക. ഭഗവാൻ ശ്രീകൃഷ്ണന് സ്വയം സമർപ്പിക്കുന്ന ഒരാൾ തൽക്ഷണം തന്നെ ഭൗതിക പ്രകൃതിയുടെ അധികാര പരിധിക്ക് അധീനനാവും. അവര് പിന്നെ ആത്മീയതയിലാ ജീവിക്കുക. ഉത്തമ ഭക്തര്. ഇപ്പൊ വിശ്വാസത്തോടെ ആശ്രയിക്കാവുന്ന ഒരേ ഒരാൾ ആരാ? ഭഗവാനേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ബന്ധുക്കളെന്ന് നമ്മൾക്ക് പറയാനുള്ളത് അവരൊക്കെ ഈ ജന്മത്തിലെ മാത്രം ഭർത്താവ്, മക്കള്, ഭാര്യ, അമ്മ, അച്ഛൻ ഒക്കെ ഈ ജന്മത്തിലെ മാത്രാണ്. നമ്മുടെ നിത്യബന്ധുവായിട്ടുള്ളത് ഭഗവാനാണ്. ആ കോടി കോടി ജന്മങ്ങൾ കഴിഞ്ഞിട്ട് വന്ന നമ്മൾക്ക് ആദ്യം മുതലേ സനാതനമായിട്ട് ഭഗവാനാണ് ബന്ധു, അല്ലെ? നിത്യബന്ധുവായിട്ടുള്ളത്. അപ്പോ ഭഗവാനെ ആശ്രയിച്ചാൽ മാത്രമാണ് നമുക്ക് ശാശ്വതമായിട്ടുള്ള ശാന്തി ലഭിക്കുള്ളൂ. പരാപരാത്മൻ ഭക്തിയഭിഗമ്യൻ ഭവാനെയാർ കാൺമോ ചരാചര പ്രേമാഞ്ജനമെഴുതിയ ചക്ഷുസില്ലാഞ്ഞാൽ എന്ന് ഉള്ളൂര് പ്രേമസംഗീതത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ആ ചരാചര പ്രേമാഞ്ജനം, പ്രേമഭക്തിയാകുന്ന അഞ്ജനം കണ്ണിൽ എഴുതിയിട്ട് നോക്കണം. അപ്പോഴാണ് ഭഗവാന്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഭഗവാന്റെ ആ ശ്രേഷ്ഠതമമായിട്ടുള്ള സ്റ്റാറ്റസ് കാണുന്നതിന് നമ്മൾ എന്തു വേണം? നമുക്ക് ആ പ്രേമഭക്തി വേണം ഭഗവാനില്. അങ്ങനെ ആ ഭക്തിയുള്ള കണ്ണുകൊണ്ട് നമ്മൾ നോക്കണം. ചരാചര പ്രേമാഞ്ജനം എഴുതിയ ചക്ഷുസ് വേണം. എന്നാലാണ് പരാപരാത്മൻ ഭക്തി അഭിഗമ്യൻ ഭവാനെയാർ കാൺമോ, ആ ഭഗവാന്റെ ആ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ അപ്പോഴേ സാധിക്കുള്ളൂ. മായാപ്രകൃതിയില്, അതായത് ആസുരി പ്രകൃതിയിലുള്ളവർക്ക് അതറിയാൻ സാധിക്കില്ല. ദൈവീ പ്രകൃതിയുള്ളവർ വേണം ഭഗവാനെ അറിയാൻ. സത്വഗുണത്തിലുള്ളവർക്കാണ് അതിന് സാധ്യാവുള്ളൂ. അപ്പൊ ഭൗതികതയുടെ നിരർത്ഥകത മനസ്സിലാവുക. അപ്പോഴാണ് എല്ലാം ഭഗവാനാണെന്ന് അറിയുക.
ആ തലത്തിലെത്തിയാലോ പിന്നെ പെട്ടെന്നായിരിക്കും നമ്മളുടെ പുരോഗതി. ദേവി പ്രകൃതിക്ക് പെട്ടെന്ന് നമ്മളുടെ വികാസം ഉണ്ടാവും. നമ്മുടെ എല്ലാവരുടെയും ഉള്ളില് കൃഷ്ണഭക്തി ഉണ്ട്, കൃഷ്ണപ്രേമമുണ്ട് ഉള്ളില്. പക്ഷെ അതൊക്കെ മായ കൊണ്ട് ഇങ്ങനെ മറിഞ്ഞിരിക്കുകയാണ്. നമ്മൾ അതിനെയൊക്കെ ഒന്ന് പ്രബലമാക്കുക മാത്രമേ വേണ്ടൂ. ചരാചരാത്മകമായിട്ടുള്ള ഈ പ്രപഞ്ചം ഭഗവാനാണെന്ന് അറിഞ്ഞിട്ട്, ഭഗവത് പ്രാപ്തി ലക്ഷ്യം എന്നറിഞ്ഞിട്ട് എങ്ങനെ ആയിരിക്കണം എന്നാണ് 14-ാമത്തെ ശ്ലോകം പറയുന്നത്. ഹരേ കൃഷ്ണ. സതതം കീർത്തയന്തോ മാം യദന്തശ്ച ദൃഢവ്രത നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്താ ഉപാസതേ. എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചും കൊണ്ട് എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. ഇപ്പൊ ഭഗവത് തത്വത്തെ സാക്ഷാത്കരിച്ചേ അടങ്ങൂ എന്നുള്ള ദൃഢവ്രത എടുത്തവരുണ്ടല്ലോ, അവരുടെ കാര്യമാണ് പറയണത്. അവര് എപ്പോഴും ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിക്കും, നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടിരിക്കും. ഈ ഭക്തി എന്ന് പറയണത് വികസിക്കാൻ എന്ത് വേണമെന്നോ? നൈരന്തര്യം വേണം, നിരന്തരം ചെയ്യണം. ഒരു ദിവസം നാമം ജപിച്ചു പിന്നെ ജപിച്ചില്ല, അങ്ങനെ പാടില്ല. നിരന്തരം പ്രയത്നിക്കണം, അപ്പോഴാ നമുക്ക് ആത്മീയ പുരോഗതി ഉണ്ടാവുള്ളൂ. അങ്ങനെ അവര് നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിക്കുക. പിന്നെ ഭഗവാന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും മഹാത്മാക്കള് നിരന്തരം എന്നെ ഭക്തിയോടെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഭക്തൻ എന്ന് പറഞ്ഞാല് നിരാകാരവാദിയല്ല. ഭഗവാന് എല്ലാ ഉപനിഷത്തുക്കളും പറയുന്നുണ്ട്, ഭഗവാൻ അരൂപിയല്ല, ഭഗവാന് രൂപമുണ്ട്, ഭഗവാൻ ഒരു വ്യക്തിയാണ്. എന്നാൽ ഭഗവത്ഗീത നമുക്ക് പറഞ്ഞു തരുന്നു ആ വ്യക്തി സാക്ഷാൽ ശ്രീകൃഷ്ണനാണ് എന്ന് ഭഗവത്ഗീതയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഭക്തിയുത സേവനം ആയാസരഹിതമാണ്. കർക്കശമായ തപശ്ചര്യയോ ഒന്നും ഇതിന് ആവശ്യമില്ല, അല്ലെ? കുറെ ദിവസം പട്ടിണി കിടക്കുക, വ്രതം എടുക്കുക, അതൊന്നും വേണ്ട, അല്ലെ? ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക, കുളിച്ച് മംഗളാരതിയൊക്കെ ചെയ്യുക, ജപം ചെയ്യുക, ജ്ഞാനം ആർജിക്കുക, പിന്നെ എന്താണ് ഇത് പ്രസാദമായിട്ട് ഭക്ഷിക്കുക. ABCD ഫോർമുല, അതാണ് ശ്രീല പ്രഭുപാദ് നമുക്ക് പറഞ്ഞു തന്നത്. A പറഞ്ഞാല് അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ് ആണ്, സത്സംഗം, ഭക്തരുമായിട്ട് കൂടി കഴിയുക. അതുപോലെ B എന്ന് പറഞ്ഞാൽ ബുക്സ്, അല്ലെ? നമ്മള് ശാസ്ത്ര വൈദിക ജ്ഞാനങ്ങളൊക്കെ സമ്പാദിക്കുക, ബുക്സ്. C പറഞ്ഞാൽ ചാൻഡിങ് ചെയ്യുക, ജപം. അത് കഴിഞ്ഞാൽ D പറഞ്ഞാൽ ഡയറ്റ്, പവിത്രമായിട്ട് ആഹാരങ്ങളൊക്കെ ശുദ്ധമായിട്ട് തയ്യാറാക്കിയിട്ട് ഭഗവാന് ഓഫർ ചെയ്തതിന് ശേഷം പ്രസാദമായിട്ട് നമ്മൾ കഴിക്കുക. അതാണ് ABCD ഫോർമുല. അത് നമ്മൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോഴാണ് നമുക്ക് ഭക്തിയില് പുരോഗമിക്കാൻ പറ്റുക. ഇപ്പൊ നമ്മൾ വളരെ ലോവർ ലെവലിലാണ് ഉള്ളത്. നമുക്ക് ഉയർന്നുയർന്ന് ശ്രദ്ധ, സാധുസംഗ, ഭജന ക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവഭക്തി, പ്രേമഭക്തി, അങ്ങനെ 9ാമത്തെ തലത്തിലേക്ക് കയറണം. ഇപ്പൊ നമ്മള് വളരെ താഴ്ന്ന തലത്തിലാ ഉണ്ടാവുക. അപ്പൊ അതിന്ന് പടിപടിയായിട്ട് നമുക്ക് ഉയരാൻ നമുക്ക് സാധിക്കണം. അപ്പൊ കൃഷ്ണാവബോധം അത് നേടാൻ നമ്മൾ ദൃഢവ്രതം എടുത്ത് നല്ലോണം നിശ്ചയദാർഢ്യത്തോടെ പ്രവർത്തിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ആ പ്രയത്നം ഭഗവാൻ കാണും. അപ്പോഴ് ആ ഭക്തി നേടാനുള്ള ആ യത്നത്തിൽ ഭഗവാനും നമ്മളെ സഹായിക്കും എന്നാണ്. ഹരേ കൃഷ്ണ. അപ്പോൾ ഞാൻ ഇന്ന് വരാൻ കുറച്ച് ലേറ്റ് ആയി കേട്ടോ. അത് കാരണം കുറച്ച് കൂടുതൽ സമയം എടുത്തു. കുഴപ്പമുണ്ടോ? ഹരേ കൃഷ്ണ. പെട്ടെന്ന് നാളെ 3 മണിക്ക് തന്നെ വരാം. ഒരു കൊച്ചു കഥ പറഞ്ഞിട്ട് നമുക്ക് നിർത്താം. ഗുരുവായൂരപ്പനെ കാണാത്തവര് നമ്മള് ആരും ഉണ്ടാവില്ല, അല്ലെ? ഇപ്പൊ ഗുരുവായൂരപ്പന്റെ അഭിഷേക സമയത്ത് മേൽശാന്തി ഇങ്ങനെ അഭിഷേകം ചെയ്തുകൊണ്ട് ഇങ്ങനെ തുടയ്ക്കും, അല്ലേ? പൂവോ ചന്ദനോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ ഭഗവാന്റെ മേലിങ്ങനെ കൈകൊണ്ട് ഒഴിയും. അങ്ങനെ ചെയ്യണ വേളയില് ആ മേശാന്തിയുടെ നഖം ഭഗവാന്റെ വയറ്റത്ത് കൊണ്ടു. അപ്പൊ മേശാന്തി അത് കണക്കാക്കിയില്ല.
ഇതൊക്കെ കഴിഞ്ഞു, അഭിഷേകമൊക്കെ കഴിഞ്ഞു, അലങ്കാരമൊക്കെ ചെയ്തു, പൂജയൊക്കെ ചെയ്തു, നിവേദ്യമൊക്കെ വെച്ചു. അങ്ങനെ കുറച്ചു കഴിഞ്ഞു നോക്കുമ്പോ മേശാന്തിക്ക് നല്ല വയറുവേദന, മാറണില്ല. അവിടെ വില്വമംഗലം സ്വാമിയൊക്കെ ഉള്ള അന്നത്തെ കാല. അപ്പൊ അദ്ദേഹത്തെ കണ്ടപ്പോ പറഞ്ഞു, അങ്ങക്ക് ശ്രീകൃഷ്ണൻ പ്രത്യക്ഷ ദർശനമൊക്കെ തരണതല്ലേ, എന്റെ വയറുവേദനയുടെ കാര്യം ഒന്ന് പറയണം, എനിക്ക് ഇതൊന്ന് മാറ്റി തരണം എന്ന് പറയാണ്. ആ ശരി എന്ന് പറഞ്ഞിട്ട് വില്വമംഗലം ഇങ്ങനെ പറഞ്ഞു, മേശാന്തിക്ക് ഒരു വയറുവേദന വന്ന് വെട്ടുണ്ടല്ലോ കൃഷ്ണ, അതൊന്ന് മാറ്റി കൊടുത്തൂടെ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, 7 ജന്മം കഴിഞ്ഞാലും അത് മാറില്ല. എന്റെ വയറിലേ നഖം കൊണ്ട് കോറി, ഇനി ആ വയറുവേദന മാറില്ല. ഇതറിഞ്ഞിട്ട് ഇത് പറഞ്ഞു മേൽശാന്തിക്ക് വിഷമായി. അങ്ങനെ ഇരിക്കുമ്പോ ഈ കുറൂരമ്മയും ഒക്കെ സമകാലികരാ വില്ലുമംഗലത്തിന്റെ. ഇപ്പൊ കുറൂരമ്മയുടെ പിറന്നാള് വന്നു കേട്ടോ. പിറന്നാള് ദിനത്തില് മേശാന്തിയോട്, മേശാന്തിക്കും ക്ഷണുണ്ട്, വില്ലുമംഗലത്തിനെയും എല്ലാരെയും ക്ഷണിച്ചിട്ടുണ്ട്. അപ്പൊ മേശാന്തിയോട് പറഞ്ഞു, വരണം കേട്ടോ, എന്റെ പിറന്നാളാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഈ മേശാന്തി പറഞ്ഞു, എനിക്ക് വയറുവേദനയാണ്, എല്ലാവരും 2 പായസമൊക്കെ കൂട്ടി സദ്യ ഉണ്ണുമ്പോഴ് ഞാൻ വെറുതെ നോക്കിയിരിക്കണ്ടേ, ഞാൻ വരുണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ഏയ് കുറൂരമ്മ പറയാ, ഇല്ലില്ല, വയറുവേദന ഒന്നും ഉണ്ടാവില്ല, വന്നോളൂ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ചെന്നിട്ട് ഒരു ഉരുള ഉണ്ടപ്പോഴ് പകുതി വേദന മാറി. രണ്ടാമത് കഴിച്ചപ്പോഴോ പൂർണ്ണമായിട്ടും മാറി. അതറിഞ്ഞു വില്ലുമംഗലം. അറിഞ്ഞിട്ട് ഭഗവാനോട് ചോദിച്ചു, എന്താ കൃഷ്ണ, ഈ 7 ജന്മം ഇത് മാറില്ല എന്നല്ലേ പറഞ്ഞത് വയറുവേദന? ഞാനത് അവിടെ ചെന്ന് മേശാന്തിയോട് പറയുകയും ചെയ്തു, ഇപ്പൊ ഞാനൊരു നുണയനായി എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ഈ കൃഷ്ണൻ പറഞ്ഞു, ഈ കുറൂരമ്മയെ കൊണ്ട് ഞാൻ തോറ്റു. ഞാൻ എന്ത് പറഞ്ഞാലും എനിക്ക് അത് പാലിക്കാൻ പറ്റില്ല. ഈ കുറൂരമ്മ പറഞ്ഞില്ലേ ആ വയറുവേദന മാറുന്ന്, പിന്നെ ആ വാക്ക് ഞാൻ നടത്തി കൊടുക്കണ്ടേ? അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞാൻ വയറുവേദന മാറ്റി കൊടുത്തു. അപ്പൊ അത് അമ്മയുടെ വാക്ക് സത്യാക്കണ്ടേ? എന്റെ വാക്ക് ഇത്തിരി മോശമായാലും തെറ്റിയാലും എനിക്ക് പ്രശ്നമല്ല. പക്ഷെ അമ്മ എന്റെ ഭക്തയായിട്ടുള്ള ആ അമ്മയുടെ വാക്ക് സത്യാവണം എന്ന്. അങ്ങനെ ഭഗവാൻ ഭക്തവത്സലന അല്ലെ, ഭഗവാന്റെ വാക്ക് ഭഗവാൻ പലപ്പോഴും തെറ്റിച്ചിട്ടുണ്ട്, നമുക്ക് കാണാം. ഇപ്പൊ ഭീഷ്മ പിതാമഹനെ യുദ്ധ കളത്തിൽ വെച്ച്, കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ചിട്ട് ചക്രം എടുത്തിട്ട് വധിക്കാൻ ചെല്ലാണ് അല്ലെ ഭീഷ്മ പിതാമഹനെ. അപ്പോഴെല്ലാവരും പറഞ്ഞു, ഈ യുദ്ധത്തില് കൃഷ്ണൻ ആയുധം എടുക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്തതല്ലേ എന്ന് പറയും. അപ്പോഴ് ശ്രീകൃഷ്ണൻ എന്താ പറഞ്ഞത്? ആ സമയം ഞാൻ ആയുധം എടുക്കില്ല എന്ന് പറഞ്ഞപ്പോ ഭീഷ്മ പിതാമഹൻ പറഞ്ഞു, കൃഷ്ണ, നിന്നെ കൊണ്ട് ഞാൻ ആയുധം എടുപ്പിക്കും എന്ന് പറഞ്ഞു. എന്റെ വാക്ക് തെറ്റായിക്കോട്ടെ, ആ ഭക്തന്റെ ഭീഷ്മ പിതാമഹന്റെ വാക്ക് സത്യമാക്കാനാണ് ഞാൻ ആയുധം എടുത്തത് എന്ന്. അതുപോലെ ഭക്തവത്സലനായിട്ടുള്ള ആ ഭഗവാന്റെ അനേകം കഥകള് ഇനിയും നമുക്ക് കേൾക്കാം അല്ലേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ.